चाप्टर पढ़ी लास्ट क्लास वीडियो क्लास तीर्क पढ़ा पीरियोडिक ट्रेंड्स प्रॉपर्टीज एटॉमिक रेडियस आयनाइजेशन एंथाल्पी इलेक्ट्रॉन गेन एंथाल्पी इलेक्ट्रॉन नेगेटिविटी इत्र क्यों पर नाम अड़े वैलेंस वैलेंसी एंड ऑक्सीडेशन स्टेट सोडियम केमिकल रिएक्शन पकड़ सोडियम और इलेक्ट्रॉन विटकू एन प्लस आर इलेक्ट्रॉन विटकोड़ सोडियम चार्ज प्लस वण आ चार्जा ऑक्सीडेशन स्टेट सोडिय ऑक्सीडेशन स्टेट ऑक्सीडेशन नंबर प्लस वण इन इत विट इलेक्ट्रॉन एत्र अदान वैलेंसी ऑक्सीजन रु इलेक्ट्रॉन एक्सेप्ट हाफ इलेक्ट्रॉन एक्सेप्ट अंत मार हाफ ओ अल ओ टू माइनस हाफ ओनू अब रू इलेक्ट्रॉन मेड़ रू माइनस चार्ज ओ टू माइनस अब इन ऑक्सीडेशन स्टेट ऑक्सीडेशन स्टेट माइनस टू वैलेंसी इतने इलेक्ट्रॉन मेड़े रू इलेक्ट्रॉन अब वैलेंसी अलग कार्बन मीथेन सी एच फोर ओरों बोंड फोम कोवलेंट बोंड कार्बन इलेक्ट्रॉन हाइड्रोजन इवे कार्बन हाइड्रोजन इन वे डॉट कार्बन इलेक्ट्रॉन पे इंटे हाइड्रोजन इलेक्ट्रॉन अब नोकटे एत्र इलेक्ट्रॉन शेयर कार्बनिक बोंडिंग नोकी ओर हाइड्रोजन ओर इलेक्ट्रॉन अब मत इलेक्ट्रॉन शेयर नाल इलेक्ट्रॉन अब वैलेंसी एत्र ना अमुक ऑक्सीडेशन स्टेट पर कम को वांगल षेर अब चार्ज अदान व्यसम ऑक्सीडेशन स्टेट पर आटम इलेक्ट्रोण विटकू स्वीको चय अयोण आयोणि कार्जा ऑक्सीडेशन स्टेट आटम इलेक्ट्रोण विटको अलग स्वीको अगर चार्ज कयोण चार्ज क ई अयोणि चार्जा ऑक्सीडेशन स्टेट वैलेंसी विटको स्वीको शेयर इलेक्ट्रोण एण वैलेंसी कंबाइनिंग कैपेसिटी ऑफ एन आटम वैलेंसी अब आटम विटक इलेक्ट्रॉन अलग आटम स्वीक इलेक्ट्रॉन अलग आटम शेयर इलेक्ट्रॉन केमिकल रिएक्शन मूं क्यों इलेक्ट्रोण विटक अलग इलेक्ट्रोण स्वीक अलग शेयर अगर चयन इलेक्ट्रोण वैलेंसी नोक ग्रूप ग्रूप वण फस्ट ग्रूप ऑटरमोस्ट शेरी एत्र इलेक्ट्रॉन आम जनरल कॉन्फिगरेशन नेरते कस वण अब फस्ट ग्रूप अब ऑटरमोस्ट शेरी और इलेक्ट्रॉन अब ऑक्टेट कंप्लीट स्टेबिलिटी आगे वे आम आउटरमोस्ट इलेक्ट्रोण विटकोड़ अल अब ऑक्सीडेशन स्टेट ऑक्सीडेशन स्टेट प्लस वण वैलेंसी वण इलेक्ट्रोण विटकोड़क अब इलेक्ट्रोण अब चार्ज प्लस वण ग्रूप रू ऑटरमोस्ट शेल रु इलेक्ट्रॉन केमिकल रिएक्शन पकड़ ई रु इलेक्ट्रॉन विटकू अब ऑक्सीडेशन स्टेट प्लस टू वैलेंसी टू इन रही वरिद्ध ग्रूप पति अड़क डी ब्लॉक वरने पतिमूा ग्रूप ग्रूप तेरटीन
തേർട്ടീൻ. പതിമൂന്നാമത്തെ ഗ്രൂപ്പ് ആകുമ്പം ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ പതിമൂന്ന് ഇലക്ട്രോൺ അല്ല, മൂന്ന് ഇലക്ട്രോൺ. ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ മൂന്ന് ഇലക്ട്രോൺ. ഇപ്പൊ ഒക്ടെറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ എളുപ്പം എന്താ, ഈ മൂന്നെണ്ണത്തിനെ വിട്ടുകൊടുക്ക. അപ്പൊ ഓക്സിഡേഷൻ സ്റ്റേറ്റ് പ്ലസ് ത്രീ, വാലൻസിയോ ത്രീ. ഇതിനൊക്കെ വേരിയേഷൻ ഒക്കെ ഉണ്ട്, പ്ലസ് വണ്ണും ഒക്കെ വരും. എന്നാൽ കോമൺ ഓക്സിഡേഷൻ സ്റ്റേറ്റാണ് നമ്മൾ ഈ പറയുന്നത്, ജനറൽ ആയിട്ട് കാണിക്കുന്നത്. ഇനി ഗ്രൂപ്പ് ഫോർട്ടീൻ, പതിനാലാമത്തെ ഗ്രൂപ്പ്. അപ്പൊ ഔട്ടർ മോസ്റ്റ് ഷെല്ലില് നാല് ഇലക്ട്രോൺ. ഇവർക്ക് ഒക്ടെറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ എളുപ്പം എന്തുക, ഒന്നീ നാലെണ്ണത്തിന് വിട്ടുകൊടുക്കാം, അല്ലെങ്കിൽ നാലെണ്ണത്തിനെ സ്വീകരിക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ ഷെയർ ചെയ്യാം. ഇത് ഏത് വേണമെങ്കിലും ചെയ്യാം. അപ്പൊ പ്ലസ് ഫോർ ആകാം, മൈനസ് ഫോറും ആകാം. എങ്ങനെ വന്നാലും വാലൻസി എത്ര, നാല്. വിട്ടുകൊടുക്കുകയോ സ്വീകരിക്കുകയോ ഷെയർ ചെയ്യുകയോ ചെയ്യുന്ന ഇലക്ട്രോണുകളുടെ അപ്പം നാലാണ് പതിനാലാമത്തെ ഗ്രൂപ്പ് വരുമ്പോൾ. അടുത്ത പതിനഞ്ചാമത്തെ ഗ്രൂപ്പ് വരുന്നു, ഗ്രൂപ്പ് ഫിഫ്റ്റീൻ. ഓട്ടർമോസ്റ്റ് ഷെല്ലിലെ പതിനഞ്ചാമത്തെ ഗ്രൂപ്പ് ആകുമ്പോൾ ഓട്ടർമോസ്റ്റ് ഷെല്ലിലെ അഞ്ച് ഇലക്ട്രോൺ. അവർക്ക് എട്ടെന്നുള്ള കംപ്ലീറ്റ് ചെയ്യാൻ എളുപ്പം എന്താ, അഞ്ചെണ്ണത്തിന് കൊടുക്കുന്നതാണോ അതോ മൂന്നെണ്ണത്തിനെ വാങ്ങുന്നതാണോ, മൂന്നെണ്ണത്തിനെ വാങ്ങുന്നതാണ് അല്ലേ. അപ്പൊ അവരുടെ വാലൻസി എത്ര വരും, ഓക്സിഡേഷൻ സ്റ്റേറ്റ് മൈനസ് ത്രീ, വാലൻസിയോ ത്രീ വരും. പ്ലസ് ഫൈവ് ഉണ്ട് ഇവിടെ, നമ്മൾ കോമൺ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ആണ് പറയുന്നത്. അടുത്തത് ഗ്രൂപ്പ് പതിനാറ്, പറഞ്ഞു നോക്കിയാട്ടെ. ഓട്ടർമോസ്റ്റ് ഷെല്ലില് പതിനാറാകുമ്പോൾ ഓട്ടർമോസ്റ്റ് ഷെല്ലില് ആറ് ഇലക്ട്രോൺ. അപ്പൊ എട്ടെന്നുള്ള കംപ്ലീറ്റ് ചെയ്യാൻ എളുപ്പം എന്താ, രണ്ട് ഇലക്ട്രോണെ മേടിക്കുക. അപ്പൊ ഓക്സിഡേഷൻ മേടിക്കുമ്പോൾ ഏത് ചാർജാ, മൈനസ് ചാർജ്. അപ്പൊ ഓക്സിഡേഷൻ സ്റ്റേറ്റ് മൈനസ് ടു, വാലൻസിയോ ടു. അടുത്തത് ഗ്രൂപ്പ് പതിനേഴ്, ഓട്ടർമോസ്റ്റ് ഷെല്ലില് ഏഴ് ഇലക്ട്രോൺ. പെട്ടെന്ന് ആരെന്ത് ചെയ്യും, ഒരു ഇലക്ട്രോണിനെയും കൂടി അക്സെപ്റ്റ് ചെയ്യും. മേടിക്കുമ്പോൾ മൈനസ് ചാർജ്, ഒരു ഇലക്ട്രോണിനെ മേടിക്കുമ്പോൾ മൈനസ് വൺ, വാലൻസിയോ വൺ. പതിനെട്ടാമത്തെ ഗ്രൂപ്പ് ഓക്സിഡേഷൻ കംപ്ലീറ്റ് ചെയ്തതാണല്ലോ, നമുക്കത് ഇവിടെ പറയണ്ട. ഇതാണ് കോമൺ ഓക്സിഡേഷൻ സ്റ്റേറ്റ്. ഇതിനത് വേരിയേഷൻ ഒക്കെ വരും, അതുകൊണ്ട് നമ്മൾ ഈ കോമൺ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ആണ് പറഞ്ഞത്. ഇങ്ങനെ വരും, ഇനി നമുക്ക് നോക്കാം. രണ്ട് എലമെന്റുകളുടെ വാലൻസി നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ ആ രണ്ട് എലമെന്റുകൾ തമ്മിൽ ചേർന്നുണ്ടാകുന്ന കോമ്പൗണ്ടിന്റെ ഫോർമുല എങ്ങനെ എഴുതാം, രണ്ടിന്റെ വാലൻസി അറിയാം. അങ്ങനെയാണെങ്കിൽ നോക്കിയേ, എ ഇത് ഗ്രൂപ്പ് ഫസ്റ്റ് എലമെന്റ്, ബി ഗ്രൂപ്പ് സെവൻറ്റീൻ എലമെന്റ്. എ ഒന്നാമത്തെ ഗ്രൂപ്പിലും ബി പതിനേഴാമത്തെ ഗ്രൂപ്പിലും പെടുന്ന എലമെന്റാ. അങ്ങനെയാണെങ്കിൽ എയും ബിയുടെ ചേർന്ന് ഉണ്ടാകുന്ന കോമ്പൗണ്ടിന്റെ ഫോർമുല എഴുതണം, മോളിക്കുലർ ഫോർമുല എഴുതണം. എങ്ങനെയാണ് നോക്കാം. എ പതിനേഴ് ഒന്നാമത്തെ ഗ്രൂപ്പ് ആകുമ്പം അതിന്റെ വാലൻസി എത്ര വരും, ഒന്നാമത്തെ ഗ്രൂപ്പുകാർ എന്താണ് ചെയ്യുന്നത്, ഒരു ഇലക്ട്രോണ് വിട്ടുകൊടുക്കും. അപ്പൊ വാലൻസി എത്ര, ഒന്ന്. പതിനേഴാമത്തെ ഗ്രൂപ്പ് ഓട്ടർമോസ്റ്റ് എത്ര ഇലക്ട്രോൺ, ഏഴ് ഇലക്ട്രോൺ. ഒക്ടെറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ അവരെന്ത് ചെയ്യും, ഒരു ഇലക്ട്രോണിനെ കൂടെ അക്സെപ്റ്റ് ചെയ്യും. അപ്പൊ വാലൻസി ഒന്ന്. നമ്മൾ എഴുതുന്നു എ ബി, എയുടെ വാലൻസി ഇവിടെ എഴുതി, ബിയുടെ വാലൻസി ഇവിടെ എഴുതി. എയുടെ വാലൻസി ഇങ്ങോട്ട് കൊടുക്കുന്നു, ബിയുടെ ഇങ്ങോട്ട് കൊടുക്കുന്നു. അപ്പൊ എങ്ങനെ വരും, എ ബി. അടുത്തത് എ ഗ്രൂപ്പ് രണ്ട്, ബി ഗ്രൂപ്പ് പതിനേഴ്. രണ്ടാമത്തെ ഗ്രൂപ്പ് ആകുമ്പോൾ ഒക്ടെറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കും. അപ്പൊ വാലൻസി എത്രയാ, വാലൻസി രണ്ട്. പതിനേഴാമത്തെ ഗ്രൂപ്പിന് നമ്മൾ പറഞ്ഞതിൽ എത്ര ആയിരുന്നു, വാലൻസി ഒന്ന്. ഇനി നമ്മൾ എഴുതുന്നു എ ബി, എയുടെ മുകളിൽ അതിൻ്റെ വാലൻസി രണ്ട്, ബിയുടെ മുകളിൽ അതിൻ്റെ വാലൻസി ഒന്ന്. എയുടെ ഇങ്ങോട്ട് കൊടുക്കുന്നു, ബിയുടെ ഇങ്ങോട്ട് കൊടുക്കുന്നു. എങ്ങനെ വരും, എ ബി ടു. അടുത്ത നോക്കാം, എ ഗ്രൂപ്പ് ഒന്ന്, ബി ഗ്രൂപ്പ് സിക്സ്റ്റീൻ. നോക്കാം, എ ഒന്നാകുമ്പോൾ വാലൻസി എത്ര വരും, നമ്മൾ കണ്ടല്ലോ ഒന്ന്. ഇതാണെങ്കിലോ പതിനാറാമത്തെ ആകുമ്പോൾ ഓട്ടർമോസ്റ്റ് ഷെല്ല് ആറ് ഇലക്ട്രോൺ. അപ്പോൾ ഒക്ടെറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ രണ്ട് ഇലക്ട്രോണിനെയും കൂടെ വാങ്ങിക്കും. അങ്ങനെയാണെങ്കിൽ വാലൻസി രണ്ട്. ഇനി നമ്മൾ എഴുതുന്നു എ ബി. എപ്പോഴും എ ബി എന്ന് അങ്ങ് എഴുതണമെന്നൊന്നുമില്ല, ഞാൻ ജസ്റ്റ് എഴുതിയതേ ഉള്ളൂ.
എ ബി എയുടെ വാലൻസി ഒന്ന്, ബിയുടെ വാലൻസി രണ്ട്. നമ്മൾ കണ്ടുപിടിച്ചത് ഒന്നുകൊണ്ട് ഇങ്ങോട്ട് കൊടുക്കുന്നു, രണ്ട് ഇങ്ങോട്ട് കൊടുക്കുന്നു. അപ്പം എങ്ങനെ വരും? എ ബി ടു. ഇത്രയും കാര്യമാണ്. അപ്പം ഗ്രൂപ്പ് അറിയാമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മുളിക്കുള്ള ഫോമിൽ എഴുതാൻ പറ്റും. ഇങ്ങനത്തെ ബൈനറി കോമ്പൗണ്ടുകൾ ആണെങ്കിൽ, രണ്ട് എലമെൻ്റ് ചേർന്ന കോമ്പൗണ്ട് ആണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ മുളിക്കുള്ള ഫോമിൽ എഴുതാൻ പറ്റും. വാലൻസി കാണുക, വാലൻസികൾ പരസ്പരം ഇൻ്റർചേഞ്ച് ചെയ്യുക. എയുടെ വാലൻസി ഇങ്ങോട്ട് ബിക്ക് കൊടുക്കുക, ബിയുടെ വാലൻസി എയ്ക്കും കൊടുക്കുക. വാലൻസി ഇൻ്റർചേഞ്ച് ചെയ്താൽ മതി, മുളിക്കുള്ള ഫോമിൽ കിട്ടും. ഓക്കെ, അടുത്തത് മെറ്റാലിക് ക്യാരക്ടർ. മെറ്റാലിക് ക്യാരക്ടർ ഇപ്പം നോക്കട്ടെ. മെറ്റൽസ് എന്ന് വെച്ചാൽ കെമിക്കൽ റിയാക്ഷനിൽ പങ്കെടുക്കുമ്പോൾ ഇലക്ട്രോണിനെ വിട്ടു കൊടുക്കുന്നവരാ. ഇലക്ട്രോണിനെ വിട്ടു കൊടുക്കുമ്പോൾ കിട്ടുന്ന ചാർജ് ഏതാണ്? പോസിറ്റീവ് ചാർജ്. അപ്പം നമുക്കറിയാം മെറ്റൽസ് ആർ ഇലക്ട്രോ പോസിറ്റീവ് എന്ന് പറയാം. ഇലക്ട്രോ പോസിറ്റീവ് ആണ് ഇവർ. ഇലക്ട്രോ പോസിറ്റീവ്, അതായത് ഇലക്ട്രോണിനെ വിട്ടു കൊടുക്കുക. ഈ ഇലക്ട്രോണിനെ വിട്ടു കൊടുക്കാനുള്ള ടെൻഡൻസി കൂടുതലാണെങ്കിൽ മെറ്റാലിക് ക്യാരക്ടർ കൂടുതലായിരിക്കും. മെറ്റലുകൾ കെമിക്കൽ റിയാക്ഷനിൽ പങ്കെടുക്കുമ്പോൾ ഇലക്ട്രോണിനെ വിട്ടു കൊടുക്കുക എപ്പോഴും. അങ്ങനെ ഇലക്ട്രോ പോസിറ്റീവ് ആണ്, അല്ലെങ്കിൽ പോസിറ്റീവ് ചാർജാണ് അവർക്ക് എപ്പോഴും കിട്ടുന്നത് മെറ്റൽസിന്. അപ്പോൾ ഇലക്ട്രോണിനെ പെട്ടെന്ന് വിട്ടു കൊടുത്താൽ നല്ല മെറ്റലായിരിക്കും, മെറ്റാലിക് ക്യാരക്ടർ കൂടുതലായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഗ്രൂപ്പിൽ താഴോട്ട് വരുന്നതോറും മെറ്റാലിക് ക്യാരക്ടർ കൂടുവോ കുറയുമോ? ഗ്രൂപ്പിൽ താഴോട്ട് വരുന്നതോറും ആറ്റത്തിൻ്റെ സൈസ് കൂടുന്നു, അട്രാക്ഷൻ കുറയുന്നു. അപ്പോൾ ഇലക്ട്രോണിനെ പെട്ടെന്ന് വിട്ടു കൊടുക്കുമ്പോൾ പതുക്കെ വിട്ടു കൊടുക്കത്തുള്ളൂ. സൈസ് വലുതാവും, അട്രാക്ഷൻ കുറയുകയും ചെയ്യുമ്പോൾ ഇലക്ട്രോണിനെ പെട്ടെന്ന് വിട്ടു കൊടുക്കും. അങ്ങനെയാണെങ്കിൽ ഗ്രൂപ്പിൽ താഴോട്ട് വരുന്നത് ഇലക്ട്രോ പോസിറ്റിവിറ്റി അല്ലെങ്കിൽ മെറ്റാലിക് ക്യാരക്ടർ ഇൻക്രീസ് ചെയ്യും. ഗ്രൂപ്പിൽ താഴോട്ട് വരുന്നത് മെറ്റാലിക് ക്യാരക്ടർ കൂടും, ബിക്കോസ് സൈസ് ഇൻക്രീസസ്, അട്രാക്ഷൻ ഡിക്രീസസ്. നേരെ തിരിച്ചു വരും, ബിയുടെ അങ്ങോട്ട് പോകുന്നതോറും സൈസ് ചെറുതാകുന്നു, അട്രാക്ഷൻ കൂടുന്നു. അപ്പോൾ ഇലക്ട്രോണിനെ വിട്ടു കൊടുക്കാനുള്ള ടെൻഡൻസി കുറയും. അങ്ങനെയാണെങ്കിൽ മെറ്റാലിക് ക്യാരക്ടറും കുറഞ്ഞു വളരും. നമുക്കറിയാമല്ലോ പീരിയോഡിക് ടേബിളിൽ ഇങ്ങനെ അറ്റത്തുള്ള എല്ലാ മെറ്റൽസും ഇവിടെ വരുന്നതെല്ലാം നോൺ മെറ്റൽസുമാണ്. താഴോട്ട് വരുന്നതോറും മെറ്റാലിക് ക്യാരക്ടർ കൂടും, ലെഫ്റ്റിലോട്ട് പോകുന്ന ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് പോകുന്നതോറും മെറ്റാലിക് ക്യാരക്ടർ കുറഞ്ഞു കുറഞ്ഞ് വരികയും ചെയ്യും. ഇനി ഫസ്റ്റ് സെക്കൻഡ് ഗ്രൂപ്പ് എലമെൻറ്റുകളൊക്കെ എല്ലാം മെറ്റൽസാണ്. ഇനി വരുമ്പോൾ 17-ാമത്തെ ഗ്രൂപ്പ്, 16-ാമത്തെ ഗ്രൂപ്പിലൊക്കെ നോൺ മെറ്റൽസാണ് കൂടുതൽ. ഇനി നോക്കിയേ, ഈ മെറ്റൽസ് ഓക്സിജനുമായിട്ട് റിയാക്ട് ചെയ്ത് അതിൻ്റെ ഓക്സൈഡ് ഫോം ചെയ്യും. ഇപ്പോൾ 1-ാമത്തെ ഗ്രൂപ്പ് സോഡിയം ഓക്സിജനുമായിട്ട് കമ്പൈൻ ചെയ്യും, എന്നിട്ട് സോഡിയത്തിൻ്റെ ഓക്സൈഡ് ഫോം ചെയ്യും, Na2O. ഓക്സൈഡ് ഫോം ചെയ്യും. ഈ Na2O വാട്ടറെ ഡിസോൾവ് ചെയ്യുമ്പോൾ NaOH ഫോം ചെയ്യും. NaOH, അതായത് ഇതൊരു ആൽക്കലിയാണ്, NaOH ആൽക്കലിയാണ്. മെറ്റാലിക് ഓക്സൈഡുകൾ വാട്ടറെ ഡിസോൾവ് ചെയ്യുമ്പോൾ കിട്ടുന്ന സൊല്യൂഷൻ ഒരു ആൽക്കലിയാണ്, അല്ലെ ബേസാണ്. അതുകൊണ്ട് മെറ്റാലിക് ഓക്സൈഡുകൾ നമുക്ക് ബേസിക് എന്ന് പറയാം. ബേസിക് ആണ് മെറ്റാലിക് ഓക്സൈഡ്, ബേസിക് ആണ്. ബേസിക് മെറ്റാലിക് ഓക്സൈഡുകൾ കൂടുതലും ബേസിക് ആയിരിക്കും. ഇനി നോൺ മെറ്റാലിക് ഓക്സൈഡ് ഇപ്പോൾ നോക്കാം. SO3 അത് വാട്ടറെ ഡിസോൾവ് ചെയ്യുന്നു. H2SO4 H2O ക്കകത്ത് ഡിസോൾവ് ചെയ്യുന്നു. H2O ഡിസോൾവ് ചെയ്യുന്നു. അപ്പോൾ എന്ത് കിട്ടി? H2SO4 തോണെ ചേരുമ്പോൾ H2SO4 ഇത് ആസിഡ. അപ്പം നോൺ മെറ്റാലിക്കിൽ CO2 ഒരു നോൺ മെറ്റലാണ്, കാർബൺ. CO2 H2O മൊത്തം കൂട്ടുമ്പോൾ എങ്ങനെ വരും? H2CO3 കാർബോണിക് ആസിഡ്. അപ്പം നോൺ മെറ്റാലിക് ഓക്സൈഡുകൾ വാട്ടറെ ഡിസോൾവ് ചെയ്യുമ്പോൾ ആസിഡ് ഫോം ചെയ്യുന്നു. അതുകൊണ്ട് നോൺ മെറ്റാലിക് ഓക്സൈഡ്സിന് എന്ത് പറയാം? അസിഡിക് എന്ന് പറയാം. അസിഡിക്. അപ്പം ബേസിക് ഓക്സൈഡ്സ്, അസിഡിക് ഓക്സൈഡ്സ്. ഇത് കൂടാതെ ന്യൂട്രൽ ഓക്സൈഡ്സ് ഉണ്ട്, ന്യൂട്രൽ ഓക്സൈഡുകൾ. പിന്നെന്താ ന്യൂട്രൽ എന്ന് വെച്ചാൽ എന്താ? ആസിഡും അല്ല, ബേസും അല്ലാത്തത്. ഇനിയുണ്ട് ആസിഡായിട്ടും ബേസായിട്ടും ആക്ട് ചെയ്യാൻ പറ്റുന്ന ഓക്സൈഡുകളുണ്ട്, അവയെ ആംഫോട്ടലിക് ഓക്സൈഡ് എന്ന് പറയും.
ആംഫോട്ടറിക് ഓക്സൈഡ്. ബേസിക് ഓക്സൈഡ് മെറ്റാലിക് ഓക്സൈഡ് ഉള്ള ബേസിക്. എക്സാമ്പിൾ പറയുമ്പോൾ സോഡിയം ഓക്സൈഡ് Na2O Na2O അല്ലെങ്കിൽ CaO FeO അയൺ ഓക്സൈഡ് FeO. ഇതെല്ലാം മെറ്റാലിക് ഓക്സൈഡാണ്, എല്ലാം ബേസിക്കാണ്. നോൺ മെറ്റാലിക് ഓക്സൈഡ് ആസിഡിക് SO3 CO2 NO2 നൈട്രജൻ ഓക്സൈഡ്. നോൺ മെറ്റാലിക് ഓക്സൈഡ് എല്ലാം ആസിഡിക്കാണ്. ഇനി ന്യൂട്രൽ ഓക്സൈഡ് വരെ അതെന്ന് പറയുന്നത് നമുക്ക് മൂന്നെണ്ണം പഠിക്കാനുള്ള CO NO N2O. ഈ മൂന്നെണ്ണം നോൺ ന്യൂട്രൽ ഓക്സൈഡ്. ഇത് ആസിഡും അല്ല ബേസും അല്ല. വെള്ളത്തിൽ ലയിക്കുമ്പോൾ അത് ആസിഡിക്കോ ബേസിക്കോ ആയിട്ട് മാറുന്നില്ല. കാർബൺ മോണോക്സൈഡ്, നൈട്രിക് ഓക്സൈഡ്, നൈട്രസ് ഓക്സൈഡ് N2O. ഇനിയുണ്ട് ആസിഡായിട്ടും ബേസുമായിട്ട് റിയാക്ട് ചെയ്യാൻ പറ്റുന്ന ഓക്സൈഡ് ഉണ്ട്, അവയെ ആംഫോട്ടറിക് ഓക്സൈഡ് എന്ന് പറയും. അതിന് എക്സാമ്പിളാണ് Al2O3 അലൂമിനിയത്തിൻ്റെ ഓക്സൈഡ്, പിന്നെ ആഴ്സനിക്കിൻ്റെ As2O3. അത് രണ്ടും ആംഫോട്ടറിക് ഓക്സൈഡുകളാണ്. അപ്പം നമുക്ക് എക്സാമിന് കുറേ ഓക്സൈഡുകൾ തന്നിട്ട് അതിൽ നിന്ന് അസിഡിക്ക് ബേസിക്ക് ന്യൂട്രൽ ആംഫോട്ടറിക് എന്ന് ക്ലാസിഫൈ ചെയ്യാൻ ചോദിക്കാം. ഈ പറഞ്ഞ എക്സാമ്പിളൊക്കെ ഒന്ന് പഠിച്ച് വെച്ചിരുന്നാൽ നോൺ മെറ്റാലിക് ഓക്സൈഡ് ജനറലി അസിഡിക്കാണ്, പക്ഷെ ഇവിടെ കണ്ടില്ലേ ന്യൂട്രലും വന്നില്ലേ. നമുക്ക് ജനറലി അസിഡിക് എന്ന് പറയാം, മെറ്റാലിക് ഓക്സൈഡ് ജനറലി ബേസിക് എന്ന് പറയാം. അനോമലസ് ബിഹേവിയർ ഓഫ് സെക്കൻഡ് പീരീഡ് എലമെന്റ്സ്. നമ്മുടെ പീരിയോഡിക് ടേബിളിലെ രണ്ടാമത്തെ പീരീഡ്, പീരിയോഡിക് ടേബിൾ ഒന്ന് നോക്കിക്കോ. പ്രൊട്ടക്സിനകത്തില് രണ്ടാമത്തെ പീരീഡ്, ഒന്നാമത്തെ പീരീഡ് ആരൊക്കെയാ, രണ്ട് പേരുകൾ. ഒന്നാമത്തെ പീരീഡ് ആരൊക്കെയാ, ഹൈഡ്രജനും ഹീലിയവും. പിന്നെ രണ്ടാമത്തെ പീരീഡ് വരുമ്പോഴോ ഇവരിത്രയും പേരുണ്ട്. പിന്നെ ഇവിടെ നിയോണും ഉണ്ട്, ഇവരിത്രയും പേരാണ് രണ്ടാമത്തെ പീരീഡ്. നിയോണോട് കൊടുക്കാം, അത് നോബൽ ഗ്യാസ് ആയതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഒന്നും പറയാത്തത്. അപ്പൊ ഇത്രയാണ് രണ്ടാമത്തെ പീരീഡ്. ഈ രണ്ടാമത്തെ പീരീഡ് എലമെന്റ്സ് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇവർ ഓരോരുത്തരും ഓരോ ഗ്രൂപ്പിലെ ഫസ്റ്റ് എലമെന്റാണ്. ഇത് ഒന്നാമത്തെ ഗ്രൂപ്പിലെ ഫസ്റ്റ് എലമെന്റ് ലിഥിയം, സെക്കൻഡ് ഗ്രൂപ്പിലെ ഫസ്റ്റ് എലമെന്റ് ബെറിലിയം, പതിമൂന്നാമത്തെ ഗ്രൂപ്പിലെ ഫസ്റ്റ് എലമെന്റ് ആണ് ബോറോൺ. ഇങ്ങനെ വരും, ഇങ്ങനെ ഓരോ ഗ്രൂപ്പിലെ ഫസ്റ്റ് എലമെന്റ് ആയത്. കൂടാതെ ഇവർ സെക്കൻഡ് പീരീഡ് എലമെന്റ്സും ആണ്. ഇവർക്ക് അനോമലസ് ബിഹേവിയർ എന്ന് വെച്ചാൽ എന്താ, ഇപ്പൊ ലിഥിയം ഗ്രൂപ്പിൽ ബാക്കിയുള്ളവരിൽ നിന്ന് ചില ചില പ്രത്യേകതകൾ കാണിക്കുന്നുണ്ട്, മറ്റുള്ളവർക്ക് ഇല്ലാത്ത ചില സവിശേഷതകൾ ലിഥിയം കാണിക്കുന്നു. ബെറിലിയം അതുപോലെ തന്നെ, അതാണ് സെക്കൻഡ് പീരീഡ് എലമെന്റുകളുടെ അനോമലസ് ബിഹേവിയർ എന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ നമുക്ക് തിരിച്ചു പറയാം, എന്താ ഫസ്റ്റ് മെമ്പർ ഓഫ് എവരി ഗ്രൂപ്പ് ഷോ അനോമലസ് ബിഹേവിയർ എന്ന് പറയാം. രണ്ടും ഒന്നാണേ. സെക്കൻഡ് പീരീഡ് എലമെന്റ്സ് എന്ന് പറയുമ്പോൾ ഓരോ ഗ്രൂപ്പിലെ ഒന്നാമത്തെ മെമ്പറാണ്. അപ്പൊ അങ്ങനെയും പറയാം, ഫസ്റ്റ് മെമ്പർ ഓഫ് എവരി ഗ്രൂപ്പ് അല്ലെങ്കിൽ സെക്കൻഡ് പീരീഡ് എലമെന്റ്സ് ഷോ അനോമലസ് ബിഹേവിയർ. അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞു ഗ്രൂപ്പിൽ താഴോട്ട് വന്നുള്ള അത്തത്തിന്റെ സൈസ് കൂടിക്കൂടി വരുന്നു. അപ്പൊ ഈ മേള അത്തത്തിന്റെ സൈസ് എങ്ങനെയായിരിക്കും, വളരെ ചെറുതായിരിക്കും. അപ്പൊ ഒന്നാമത്തെ കാരണം അത് തന്നെ, സ്മോൾ സൈസ്. അയണൈസേഷൻ എന്തായി, ഗ്രൂപ്പിൽ താഴോട്ട് വരുന്നോറും കുറഞ്ഞു കുറഞ്ഞു വരുന്നു, സൈസ് കൂടുന്നു, അട്രാക്ഷൻ കുറയുന്നു, അയണൈസേഷൻ എന്തായി കുറയുന്നു. അപ്പൊ ഇയാക്കോ ഏറ്റവും കൂടുതലായിരിക്കും. ഹൈ അയണൈസേഷൻ എന്തായി, ഹൈ അയണൈസേഷൻ എന്തായി. അടുത്തത് ഇലക്ട്രോ നെഗറ്റിവിറ്റി, ഗ്രൂപ്പിൽ താഴോട്ട് വരുന്നോറും കുറയുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഫസ്റ്റ് മെമ്പറിന്റെ ഇലക്ട്രോ നെഗറ്റിവിറ്റി കൂടുതലായിരിക്കും, ഹൈ ഇലക്ട്രോ നെഗറ്റിവിറ്റി. അടുത്തത് ഹൈ ചാർജ് ടു റേഡിയസ് റേഡിയസ് റേഷ്യോ. ചാർജ് ടു റേഡിയസ് റേഷ്യോ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒന്നാമത്തെ ഗ്രൂപ്പുകാർ ചാർജ് ഇത്ര പ്ലസ് വൺ, അതേ ബൈ അതിൻ്റെ റേഡിയസ്. അപ്പം ഈ ഇതിൻ്റെ റേഡിയസ് വളരെ ചെറുതായതുകൊണ്ട്, അതായത് റേഡിയസ് ഏറ്റവും ആദ്യത്തെ എലമെൻ്റ് ആകുമ്പോൾ റേഡിയസ് ചെറുതല്ല, ഏറ്റവും റേഡിയസ് ചെറുതല്ലേ. അപ്പൊ ഡിനോമിനേറ്റർ ചാർജ് ടു റേഡിയസ്, ഡിനോമിനേറ്റർ ചെറുതാവും, അപ്പം ആ റേഷ്യോ വലുതാവും, ഹൈ ചാർജ് ടു റേഡിയസ് റേഷ്യോ. ഇനി ഒരു റീസൺ ഉണ്ട്, ആബ്സെൻസ് ഓഫ് ഡി ഓർബിറ്റൽ. വേണ്ടേ ലിഥിയം അറ്റോമ നമ്പർ 3 1s2 2s1 ഡി ഓർബിറ്റൽ ഇല്ല. നമുക്ക് ഈ അറ്റത്തെ ഒന്ന് എടുക്കാം, ഫ്ലൂറിൻ 9 1s2
ഫസ്റ്റ് മെമ്പർ മറ്റുള്ളതിൽ നിന്ന് അനോമലസ് ബിഹേവിയർ കാണിക്കുന്നത് എന്തുകൊണ്ട്? എന്തുകൊണ്ടൊക്കെയാ? അവരുടെ സൈസ് ചെറുതാണ്, അയണൈസേഷൻ തലത്തിൽ വളരെ കൂടുതലാണ്, ഇലക്ട്രോ നെഗറ്റിവിറ്റി കൂടുതലാണ്, ചാർജ് ടു റേഡിയസ് റേഷ്യോയും കൂടുതലാണ്, സൈസ് മാത്രമേ ഉള്ളൂ ചെറുത്. പിന്നെ അവയ്ക്ക് ഡി ഓർബിറ്റ് ഇല്ല, ആബ്സെൻസ് ഓഫ് ഡി ഓർബിറ്റ് കിട്ടിയില്ലേ. അപ്പൊ ഇവിടുന്ന് വരാവുന്ന ഒരു പ്രശ്നമുണ്ട്. അതായത് നമുക്ക് ഈ നൈട്രജൻ ഗ്രൂപ്പ് തന്നെ നൈട്രജൻ, ഫോസ്ഫറസ്, ആർസെനിക്, ആന്റിമണി, ബിസ്മത്ത്, ഇതാണ് പതിനഞ്ചാമത്തെ ഗ്രൂപ്പ്. ഇവിടെ നിന്ന് എൻ സി എൽ ത്രീ, എൻ സി എൽ ഫൈവ്, പി സി എൽ ത്രീ, പി സി എൽ ഫൈവ്. നൈട്രജന്റെ തൊട്ട് താഴെ വരുന്ന ഫോസ്ഫറസ്, അതുകൊണ്ട് ഇവരെ തമ്മിൽ കമ്പയർ ചെയ്യുന്നത്. ഫോസ്ഫറസ് പി സി എൽ ത്രീയും പി സി എൽ ഫൈവും ഫോം ചെയ്യും, പക്ഷെ നൈട്രജൻ എൻ സി എൽ ത്രീ മാത്രമല്ല, എൻ സി എൽ ഫൈവ് എന്നൊരു കോമ്പൗണ്ട് ഉണ്ടാകുന്നില്ല. എന്തുകൊണ്ട്? പി ഫോസ്ഫറസ് ക്യാൻ ഫോം പി സി എൽ ഫൈവ്, ബട്ട് നൈട്രജൻ കനോട്ട് ഫോം എൻ സി എൽ ഫൈവ്. കുറച്ച് മനസ്സിലായോ? നൈട്രജന് തൊട്ട് താഴെ വരുന്ന എലമെന്റാ ഫോസ്ഫറസ്, അതുകൊണ്ടാണ് ഇവരെ തമ്മിൽ എടുത്ത് കമ്പയർ ചെയ്യുന്നത്. ഫോസ്ഫറസിനാണെങ്കിൽ പി സി എൽ ത്രീയും പി സി എൽ ഫൈവും ഫോം ചെയ്യാൻ പറ്റും, പക്ഷെ നൈട്രജൻ എൻ സി എൽ ത്രീ മാത്രമല്ല, എൻ സി എൽ ഫൈവ് ഇല്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നൈട്രജൻ അതിൽ ഡി ഓർബിറ്റിൽ ഇല്ലാത്തതുകൊണ്ടാണ്. ആബ്സെൻസ് ഓഫ് ഡി ഓർബിറ്റിൽ, എസും ബിയും കൂടെ ഒരു വയസ്സ് ഒന്ന്, പി മൂന്ന്, നാലെണ്ണം വരെ വരത്തുള്ളൂ. അഞ്ചാമത്തെ വരണമെങ്കിൽ ഡി ഓർബിറ്റിലും കൂടി വേണം. അത് നമുക്ക് കെമിക്കൽ ബോണ്ടിങ് പഠിക്കുമ്പോൾ മനസ്സിലാവും, ഈ ഹൈബ്രിഡൈസേഷൻ ഒക്കെ വരുമ്പോൾ. എന്നാൽ ഇപ്പം ആ റീസൺ മാത്രം ഇങ്ങനെ ഓർത്തിരിക്കുക, എൻ സി എൽ ഫൈവ് ഫോം ചെയ്യാത്ത എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഇറ്റ് ഈസ് ഡ്യൂ ടു ദ ആബ്സെൻസ് ഓഫ് ഡി ഓർബിറ്റൽസ് ഇൻ നൈട്രജൻ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ഈ മൂന്നാമത്തെ ചാപ്റ്ററിലുള്ളത്. എല്ലാവരും ക്ലാസ്സുകൾ ശ്രദ്ധിച്ചിട്ട് നന്നായിട്ട് പഠിക്കുക. ഇനി നമ്മുടെ മൂന്നാമത്തെ ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻസ് ലിങ്ക് ടീച്ചർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് ചാപ്റ്റർ നന്നായിട്ട് പഠിച്ച ശേഷം ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക.